അപ്പേ പക്ഷിയെ തുറന്നു വേണ്ടേ ഇജോ മമ്മിയെ തുറന്നു വേണ്ടേ ജിഷയൊക്കെ ഉണ്ട് എല്ലാവരും പുറകെ നിൽക്കുകയാണ്. പപ്പ ഞാൻ തുറന്നേന്നാ. പപ്പ ഒരു മിനിറ്റ് ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെ പപ്പ പക്ഷിയെ തുറന്നുവിടാൻ പോവാണ്. അതിനു മുമ്പേ ഈ സ്റ്റേജ് എങ്ങനെയാണ് ഞങ്ങൾ ഈ സ്റ്റേജിൽ എത്തിച്ചത് എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരുന്ന കഴിഞ്ഞ ഉടനെ നമുക്ക് പക്ഷിയെ തുറന്നു വിടാം. ഒരു കാര്യം ചെയ്യും, നമ്മളെ തൊട്ട് ഇവിടെ പ്ലെയിനായിട്ട് ലാൻഡ് തൊട്ട് എങ്ങനെ ഈ സ്റ്റേജിലെത്തി എങ്ങനെ ഈ പക്ഷി ഇവിടെ വന്നു എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പോവാം. അതിനപ്പോഴേക്ക് നമ്മളെ പക്ഷിയെ തുറന്നു വിടാം. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൂടെ നമ്മുടെ ഈ ഡെക്ക്, ഞാൻ ഈ നിൽക്കുന്ന കണ്ടില്ലേ ഡെക്ക്, ഞാനും ജിജോയും പപ്പ പിന്നെ നമ്മുടെ ആശാരിമാരൊക്കെ വന്ന് പണിത ഒരു സംഭവമാണ്. ഞങ്ങൾ കുറേ കഷ്ടപ്പാടിനകത്തുണ്ട്. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ആശയം, നമ്മുടെ വീടിൻ്റെ ഗാർഡൻ കണ്ടില്ല ഞാൻ കാണിക്കാം. അപ്പം അധികം ഗാർഡനിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇച്ചിരി പച്ചക്കറി, ഒരു ജിജോയുടെ ഇവിടെ നല്ല കൃഷിയുണ്ട്, കുറച്ച് ഇതൊക്കെ ഉള്ളു. ഗാർഡനൊന്നും ഒരു 3-4 കൊല്ലമായുള്ളൂ വീട് വന്നിട്ട്. അപ്പം പുറകിലൊന്നും എനിക്ക് അത്ര ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഗാർഡൻ കണ്ടില്ലേ, നമ്മൾ പണിയിച്ച് വീടായതുകൊണ്ട് ഗാർഡനൊന്നും അത്ര സെറ്റായിട്ടില്ല. അപ്പം നമ്മൾ റീസെൻ്റായിട്ട് പണിത ഈ പഗോള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീടിൻ്റെ പുറകെ ഒരു കുഞ്ഞ് കിളിക്കൂട് ഉണ്ടാക്കുമ്പോൾ ചില ആൾക്കാർക്ക് അതൊക്കെ വളരെ ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ക്ലീനൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ ഒരു നാദമൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒരു ചായ കുടിക്കാൻ വളരെ സംഭവമാണ്. അപ്പോൾ ചില ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെടില്ല കിളിയൊക്കെ എന്തിനാണ് ഇങ്ങനെ കൂട്ടിലെടുത്ത് വളർത്തുന്നത് എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അത് എനിക്കിഷ്ടമാണ്. ഏതായാലും നമ്മൾ കുഞ്ഞു കിളിക്കൂടിനകത്തോട് ഇടുന്നതാണ് യോജിപ്പില്ല. ഞങ്ങൾ പണിയാൻ പോകുന്നൊരു വലിയ കിളിക്കൂടാണ്. അതിൻ്റെ അവസാനം വരെ കാരണം അതിൻ്റെ പ്രോസസ്സിംഗ് ആണ്. ഇപ്പം നമ്മൾ ഈ കിളിക്കൂട് പണിയാൻ വേണ്ടി ഞാൻ, നമ്മുടെ ബ്രദറിലോ ജിജോ, പിന്നെ നമ്മുടെ ആശാരി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ലോറി, നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോകളെ കാണാം, ആശാരി എല്ലാം കൂടിയാണ് പുള്ളി. നമ്മുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പുള്ളി വരും. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെയാണ്, ഒരു വീട് പോലെ തന്നെയാണ് കഴിയുന്നത്. അപ്പം പുള്ളി വരും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ കുറേ തടിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വരും, അത് ഫ്രണ്ടിലാണ്. ഏതായാലും നമുക്ക് തടിയൊക്കെ നോക്കാനായിട്ട് മുമ്പോട്ട് പോകാം. അത് കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പ് ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും എടുക്കുന്ന വീഡിയോ അല്ല, ചിലപ്പോൾ 2-3 ആഴ്ച കൊണ്ടൊക്കെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് പുറകോട്ട് പോകാം. തടി വരും. തടി വന്നു കഴിഞ്ഞാൽ തടി കൊണ്ട് ചുമ്മിക്കൊണ്ട് ഇവിടെ വെക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് പുറകോട്ട് പോകാം. അതിപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് വളരെ ഹാർദവമായ സ്വാഗതം. ഞാൻ കിളിക്കൂട് പണിയാൻ പോകുന്ന വീടാണ്. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ തടി വരുന്നതിന് മുമ്പേ ഞാൻ ഇന്നലെ ഒരു കുഴി കുഴിച്ചായിരുന്നു. 3 കുഴി കുഴിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഗാർഡൻ വരുന്നത്. ആ വലിപ്പം തൊട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതുവഴി വന്ന് ഇങ്ങനെ അത് ഇത്രയും വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതല്ല ഈ കുഴി അല്ലേ, ഇന്നലെ ഞാൻ കുഴിച്ചിട്ട കുഴിയാണ്. ഇത്രയും ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്നല്ല. ഈ കുഴി അങ്ങനെ 3 ഇവിടെ കുഴിച്ചിട്ടുണ്ട്. ഒന്നിവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട് അല്ലേ, ഇവിടെ ഉണ്ട്. ഇങ്ങനെ 3 വലിപ്പമുള്ള കുഴിയാണ്. അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം വലിയൊരു വലിപ്പമുള്ള ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇതുണ്ട്, ഇന്നാളെ ഞങ്ങൾ മേടിച്ച ഓറഞ്ച് ട്രീ ആണ് ഇത്. ഒന്ന് കാണുന്നത് ഇത് ഈ കിളിക്കൂടിനകത്താണ് വരുന്നത്. കാരണം കിളികൾക്കൊക്കെ ഇരിക്കാനും ഒക്കെ ഇച്ചിരി വളർന്നു വന്നാലും നല്ലതാണ്. പിന്നെ ഇല തിന്നുമെന്ന് അറിയാൻ പറ്റില്ല, അതായത് നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ ഒരു വാഴ ഇതുണ്ട്, ഒരു വാഴ ഇവിടെ ഉണ്ട്. പിന്നെ നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ, നമ്മുടെ ലെമൺ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും നമ്മൾ കരിവേപ്പിലുണ്ടല്ലേ, ഈ കറിവേപ്പ് പിടിച്ച് കിട്ടാനുള്ള പരിപാടിയാണ്. അതെല്ലാം പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ പേര ഇരിപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ അങ്ങോട്ട് എല്ലാം അവിടെ ചെന്നിട്ട് നമ്മുടെ തടി ഇപ്പോൾ കൊണ്ടുവരും. തടി എന്നിട്ട് പുറകോട്ട് നമുക്കൊന്ന് പിടിച്ച് വെക്കാം. ഈ ലോറിയിലാണ് സംഭവം വേണ്ട. ഇതാണ് സംഭവം. അങ്ങനെ നമ്മുടെ ബേഡ്സ് ഏവറിക്കുള്ള സംഭവം ഇത് വന്നിട്ടുണ്ട്. നമ്മുടെ 3-4 സിമെൻ്റ് ഉണ്ട്. പിന്നെ മറ്റേത് പോസ്റ്റാണ് ആയിരിക്കുന്നത്. മറ്റേ അതിൻ്റെ ഇടയ്ക്ക് കേട്ടാനുള്ള പിന്നെ മിർബ്, നമ്മുടെ ബ്രിഡ്ജ് വെക്കാനുള്ള സാധനം അത് വന്നിട്ടുണ്ട്. അതെല്ലാം വിശദമായിട്ട് കാണിക്കാം. ഇനിയിപ്പം നമ്മുടെ പതുക്കെ പിന്നെ ഈ പുറകെ കൊണ്ട് വെക്കണം. ഇപ്പം നമ്മൾ ജിജോ ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടും കൂടെ എടുത്ത് പുറകെ കൊണ്ട് വെക്കണം. ജിജോ പിടിച്ചു വെച്ചാലോ? തയ്യാറായ അടുത്ത പണിക്ക് നമ്മുടെ അല്ല നമ്മുടെ മറ്റേ ബാക്കിയാട് അല്ല ഡെക്കും ഇതൊക്കെ അടിച്ചപ്പോഴത്തേക്ക് ലോറിയാണ് മെയിൻ ആള്. എങ്കിലും നമുക്ക് അതെ നമുക്ക് സാധനമൊക്കെ പിടിച്ചു വെച്ചേക്കാം അല്ലേ. കുറേ സിമെൻറ്റ് ചാക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടഴിച്ചിട്ട് നമുക്ക് അതൊക്കെ പിടിക്കാം.
നമ്മുടെ ഇതേ പണി ഇവിടെ തുടങ്ങുകയാണ്. ലോറി ഇവിടെ വന്നിട്ടുണ്ട്. പറഞ്ഞവർക്ക് ആശാരിക്കൊക്കെ ഒരു മണിക്കൂറിന് എത്ര രൂപ നിങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോ കൂടെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ ലോറി വന്നിട്ടുണ്ട്. ബ്രദറിലോ ജിജോ ഇപ്പോൾ വരും. എന്നിട്ട് നമ്മുടെ കിളിക്കൂടിൻ്റെ പണി നമ്മൾ ആരംഭിക്കുകയാണ്. ഹേ ലോറി, ഹലോ. Hello. How are you back again? Oh, yes, back again. Never finished. Never finished. Something has to do in it. BINNICHEN's finding more. അങ്ങനെ നമ്മുടെ ജിജോ വന്നിട്ടുണ്ട്. അടുത്ത പണി അവിടെ ഇവിടെ എല്ലാം തുടങ്ങാൻ പോവാണ്. ഇതല്ല അവിടെ തടി ഇതെല്ലാം ഞങ്ങൾ കൊണ്ട് അടുപ്പിച്ചു. ഞാൻ മുമ്പേ കുഴിയൊക്കെ കാണിച്ചായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ കിളിക്കൂടിൻ്റെ കാര്യം തുടങ്ങാം. അങ്ങനെ നമ്മളിത് പണി ആരംഭിച്ചു. ആദ്യത്തെ സ്ക്രൂ ലോറി കുഴിക്കുകയാണ്. എന്തത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതല്ലയോ? പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി അവസാനം നമ്മളിത് ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ വരും. അവസാനത്തെ എൻ പ്രോഡക്റ്റ് കാണിക്കാം. കുഴി മുമ്പേ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. ജിജോ ഹെൽപ്പ് ചെയ്യുന്നു. ലോറി പരിപാടി തുടങ്ങി. വയർ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ അടിച്ചു കൂട്ടി വെപ്പിക്കും. എന്നിട്ട് അവസാന ഭാവം എങ്ങനെയാണെന്ന് കാണിക്കാം. പക്ഷീനൊക്കെ മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പം അവസാന മണിക്കൂറിലാണ് ഫ്രെയിമിൽ. അതെ, നമ്മൾ കണ്ടല്ലോ ഫ്രെയിമൊക്കെ അടിച്ചു. ഏകദേശം ഒരു മുക്കാപ്പണി തീർന്നു വേണമെങ്കിൽ പറയാം. ജിജോയുടെയും ലോറിയുടെ സഹായം കൊണ്ട്. പപ്പായൊക്കെ ഉണ്ടായ സൂപ്പർവൈസറായിട്ട്. ഇനി വരും, പണി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇച്ചിരി പെയിൻറ്റ് അടിക്കാൻ പോകണം. ഡ്യൂൺ എന്നാണ് ഈ പെയിൻറ്റ് പേര്. അത് നമ്മുടെ പഗോളയ്ക്ക് നേരത്തെ അടിച്ച ഒരു പെയിൻ്റാണ്. അതിൻ്റെ മോൾ വശത്ത് അതിൻ്റെ ഇച്ചിരി മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആകുമ്പോൾ വലിയൊരു ആവശ്യമില്ല, ഇച്ചിരി മിച്ചമാണ്. അപ്പോൾ അതങ്ങ് അടിച്ച് തീർക്കാമെന്നുള്ള പരിപാടിയിലാണ്. ഏതായാലും പെയിൻറ്റ് ചെയ്ത് നടക്കാം. അപ്പോൾ ഇന്നലെ ഏകദേശം പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇച്ചിരി പെയിൻ്റൊക്കെ അടിച്ചു. ഇനി അടിക്കാനുണ്ട് ഇച്ചിരി. അതേ നമ്മുടെ ലോറി വന്നിട്ടുണ്ട്. ലോറി വന്നിട്ട് നമ്മുടെ വയർ വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഇനിയിപ്പം നമ്മൾ എങ്ങോട്ട് ഇടാൻ പോവാണ്. റെഡി ഫോർ കട്ടിങ്. അപ്പോൾ വയറെല്ലാം വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇനി ഇച്ചിരി ജിജോയ്ക്ക് ഇന്ന് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇത് വേറെ ദിവസം എല്ലാം ഞാൻ പറഞ്ഞാൽ ഒറ്റയടിക്ക് എടുക്കുന്ന വീഡിയോ അല്ല, കുറേ ദിവസം കൊണ്ട് എടുക്കുന്നതാണ്. അതപ്പോൾ ഏതായാലും നമുക്ക് കുറേ വയറ് കട്ട് ചെയ്തിട്ട് അതൊക്കെ സംഭവങ്ങളുണ്ട്. മുഴുവൻ തീർന്നിട്ടില്ല. വയർ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. അതെല്ലാം പുറകെ കാണിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ വയർ കട്ട് ചെയ്യാൻ പോവാണ്. ഓ ചെറിയ ഹോളാണ്. ഈ പറഞ്ഞ നമ്മൾ ഇവിടുത്തെ കടയിൽ നിന്നല്ല, ഇച്ചിരി ദൂരെ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്രയും വലുപ്പത്തിൽ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും. ഈബേന്ന് ഓർഡർ ചെയ്തപ്പം വിലയും കുറച്ച് കിട്ടി. ഇച്ചിരി നീളമുള്ള സാധനം കിട്ടി. അപ്പോൾ അത് ഇന്ന് ദിവസം 5ാമത്തെ ദിവസമാണ് കേട്ടോ. കാരണം കുറേ ദിവസമായിട്ടും സംഭവം തീർന്നിട്ടില്ല. കാരണം ഡ്യൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെയാണ് തീരാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഈ പരുവത്തിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ വലയെല്ലാം വിരിച്ചു. കാരണം ഇവിടെ കുറുക്കൻ്റെ ശല്യമുണ്ട്. നമ്മുടെ ഇത് അടുത്തടുത്ത് വീടുകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിലൊക്കെ പോകുമ്പോൾ കുറുക്കനെ കാണാം. അതുകൂടെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള നമ്മളൊരു ചൈനക്കാരത്തി ഒരു ഫ്രണ്ടുണ്ട്. പുള്ളിക്കാരുടെ വീട്ടിൽ 4 കോഴിനെ ഒരാഴ്ച മുമ്പ് അവൻ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ കുറുക്കനെ നമുക്ക് തുരത്താനുള്ള അതിൻ്റെ അടിയിൽ ചെയ്തതല്ലേ ഈ സാധനം എല്ലാം കൂടെ ഇച്ചിരി അടിയിലൊന്ന് ഇതാണല്ലോ ഇവിടെ. ഇതിപ്പോൾ നമ്മളിങ്ങനെ തടി ഇങ്ങനെ അടിച്ച് വെച്ചെന്ന് പറഞ്ഞാലും ഇതിനടിയിൽ ഇവൻ മാന്തി അകത്ത് കയറാൻ സാധ്യതയുണ്ട്. അന്നേരം ഇതിനടിയിൽ ഈ വലയെല്ലാം കൂടെ അതിനകത്തോട്ട് ഇനി ഒന്ന് ഡിഗ് ചെയ്ത് ഇച്ചിരി കയറണം. അതപ്പം വന്നാലും നമുക്ക് അവനെ കൊണ്ടുപോയാലെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇതാണ് നമ്മുടെ അവസാനം. ഇതെല്ലാം ഞാൻ കറക്റ്റായിട്ടൊന്ന് കാണിക്കാം. ഇവിടെ
ഫീച്ചേഴ്സ് കുറവാണ്. ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ചെടി പക്ഷിക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ 2 ഓറഞ്ച് തൈ ഇന്നാൾ ഞങ്ങൾ മേടിച്ചാണ്. അത് നമുക്ക് ആൾക്കാർ കണ്ടപ്പോൾ മനസ്സിലാവും. ഒരു ഓറഞ്ച് തൈ മേടിക്കാൻ പോയപ്പോൾ എന്നൊരു വീഡിയോ ഉണ്ട്. ഉൾഗ്രാമത്തിൽ മേടിച്ച 2 ഓറഞ്ച് തൈയാണ്. അത് ഇതിനകത്ത് നിർത്തുന്നുണ്ട്. അത് ഏത് ടൈപ്പുള്ള പക്ഷിയാണ് മേടിച്ചെന്നിട്ടാണ് തീരുമാനിച്ചില്ല ഏത് ടൈപ്പുള്ള പക്ഷിയാണ് മേടിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഇലയൊക്കെ തിന്നുമായിരിക്കും. ഏതായാലും കുഴപ്പമില്ല. വേറെ കുറേ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ അവസാനം ഒന്ന് കാണിക്കാം. കഴിഞ്ഞ ദിവസം മോളിൽ അടിച്ചായിരുന്നല്ലോ, നെറ്റ് അടിച്ചു. ഇനിയിപ്പം ഇച്ചിരി കഴിഞ്ഞ് പണി തുടങ്ങണം. അങ്ങനെ നമ്മുടെ പണി ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. ലോറി ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ ഒരു ഗേറ്റ്. പുള്ളി ഭയങ്കര സർവ്വകലാ വല്ലഭനാണ്. കണ്ടില്ലേ, നല്ല ഗേറ്റ് ഉണ്ടാക്കി. സോ ഓൾ ഗുഡ് ലോറി, ലുക്കിംഗ് ഗുഡ്. ലോറി ഇവിടെ ഗേറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടില്ലേ, നല്ല ആശാരിപ്പണി നല്ലോണം അറിയാവുന്ന പുള്ളി. കണ്ടില്ലേ, എല്ലാ പരിപാടിയും ചെയ്യും. ആശാരിപ്പണി, കൺസ്ട്രക്ഷൻസ്, എവറിത്തിങ്. സോറി, യു ആർ ഓൾ ഇൻ വൺ. Easier to buy. അവിടെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും കറക്റ്റായിട്ട് നിൽക്കുള്ളൂ സംഭവം. അങ്ങനെ നമ്മൾ ഡോർ പിടിപ്പിക്കുകയാണ്. ലോറി ഉണ്ടാക്കിയ ഡോറാണ്. കണ്ടില്ലേ, നല്ല കിടുക്കാച്ച് ഡോർ. എല്ലാം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ദിസ് സൈഡ് ഈസ് ഓക്കെ ലോറി, isn't it? Yeah, that's better. അങ്ങനെ നമ്മുടെ ഡോറ് ഇവിടെ അനാച്ഛാദനം ചെയ്യുന്നു. അപ്പോൾ ദേഹം ലാഭപ്പാടെ മുഷിഞ്ഞ്. കാരണം വെച്ചാൽ നമ്മൾ പണിയായിരുന്നു, കുറച്ച് ദിവസമായിട്ടുള്ള പണിയായിരുന്നു. ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ദിവസത്തെ നേരത്തെ പറഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് എടുക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഇത് സമയമെടുത്ത് പതുക്കെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇനി ഇത് സംഭവങ്ങളെല്ലാം ഏകദേശം ഒരു ഇതാക്കിയിട്ടുണ്ട്. ഇനി അവസാനം ടൂർ കാണിക്കാം. പക്ഷിയെ മേടിക്കാൻ പോകുന്നു. അതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്, അതെല്ലാം കാണിക്കാം. എന്നിട്ട് അവസാനം പക്ഷികൾ റിലീസ് ചെയ്യുന്നവരുള്ള വീഡിയോ ആണിത്. അപ്പം ആരും എങ്ങും പോകരുത്, ഇത് കണ്ടിട്ട് മാത്രമേ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ചോറിനാൻ പോവാണ്. കാരണം എല്ലാ ദിവസവും നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് അതൊന്നും കാണിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണല്ലോ. നമ്മൾ ഇച്ചിരി ലഞ്ച് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും നമ്മൾ ഇനി ചോറിനാൻ പോകണം. ചോറിന് കഴിഞ്ഞാൽ ഉടനെ അടുത്ത കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ ബേഡ്സ് ഏവറിക്കകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഈ പറഞ്ഞ നമുക്ക് 1-2 ആഴ്ച എടുത്തു. ഇനിയിപ്പം കുറച്ച് നമ്മളൊരു ഗ്രീനറി ആക്കാൻ, അതായത് പക്ഷികൾ എപ്പോഴും വൈൽഡാണല്ലോ, അപ്പോൾ ഒരു വൈൽഡ് അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടി കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് പക്ഷികളെ മേടിക്കാൻ പോകാൻ. അപ്പോൾ ഏതായാലും കുറേ ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് കുഴിച്ച് വെക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ പക്ഷിക്കൂട് വേണ്ടിയിരിക്കുന്ന ഒരെണ്ണം. പിന്നത്തെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, വെള്ളം, ബേഡ് ബാത്ത്. ഇത് പഴയ ഒരു ചെടി, വേറെ 3-4 ചെടികളൊക്കെ ഞാൻ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പക്ഷികൾക്ക് ഇരിക്കാനുള്ള ചെറിയ സംഭവങ്ങളൊക്കെ അല്ലേ, പക്ഷികൾക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളും ഉള്ള വേറൊരു ചെടി ഇവിടെ ഉണ്ട്. വേറെ ഓറഞ്ച് ചെടി ഇന്നാളെ ഞങ്ങൾ മേടിച്ചൊരു ചെടിയാണിത് അല്ലേ. ഇത് ചെറിയൊരു വെള്ളം താഴെ ഒരു പോണ്ട് പോണക്ക് സ്വീകരിക്കാൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഏതായാലും ആ പരിപാടികളിലേക്ക് നമുക്ക് കിടക്കാം. കട്ടിലിട്ട താമസം മാറ്റാം. നമുക്ക് വലുതാണ് സുഖമായിട്ട് 2-3 ആടിനെയൊക്കെ വളർത്താം. പക്ഷികളല്ലേ ഈ പറഞ്ഞ പക്ഷികളെ കൂട്ടിലടയ്ക്കുന്നത് വലിയൊരു സംഭവമല്ല. എങ്കിലും നമ്മളെ ഇച്ചിരി വലുപ്പത്തിൽ അതൊക്കെ പതങ്ങൾ നടക്കാം അല്ലേ. അവർക്ക് വേണ്ടപ്പെട്ട തീറ്റയും കുടിയൊക്കെ കൊടുത്താൽ മതി. അതെ അതെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നേരെ കിളിയെ മേടിക്കാൻ പോവാണ്. മേടിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടൊക്കെ ഏകദേശം ശരിയാക്കി. ഇന്നലെ വൈകിട്ട് കൊണ്ട് സംഭവങ്ങളെല്ലാം ശരിയാക്കി. അപ്പോൾ ഇന്ന്
നമുക്ക് ഓഫാണ്. അപ്പോൾ നമ്മൾ പക്ഷിയെ മേടിക്കാൻ പോകണം. ജിഷയ്ക്ക് നൈറ്റ് ഓഫാണ്. വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. പപ്പ അമ്മയും വീട്ടിൽ എക്സൈറ്റഡ് ഇരിപ്പുണ്ട്. ഏത് പക്ഷിയാണ് മേടിക്കുന്നതെന്നും ആദ്യം ഒത്തിരി ഒന്നും മേടിക്കുന്നില്ല, ശകലം മേടിച്ച് എങ്ങനെയുണ്ടോ നോക്കിയിട്ട് വേണം കൂടുതൽ മേടിക്കാൻ. കാരണം നമുക്ക് ഡ്യൂട്ടിയൊക്കെ ഉള്ള ഒരാളാണ്. ഏതായാലും പക്ഷിക്കൂടൊക്കെ തയ്യാറായി. ഇതുണ്ട്, നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഞങ്ങൾ ലോക്ക് വഴിയാണ് കയറിപ്പോയത്. ഇത് നമ്മുടെ ഒരു പ്രത്യേക താവളമാണ്. ഇവിടെ ഒന്ന് ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഒന്ന് കാലൊക്കെ നിവർത്തിയിട്ട് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പക്ഷിയെ മേടിക്കാൻ പോകുന്നത് ജിഷയോട് ഇതേ അകത്തിരിപ്പുണ്ട്. ജിഷേ, പക്ഷിയെ മേടിക്കാൻ എക്സൈറ്റ് ആയോ? നൈറ്റ് ഓഫ് ആണ്. ഉറക്കം വരുന്നില്ലേ? അത് ജിഷയ്ക്ക് ഇപ്പോൾ നമുക്ക് നൈറ്റാണ്. ഏകദേശം നമ്മളിപ്പോൾ ഒരു 10-30 കിലോമീറ്ററേ ഉള്ളൂ, ശകലേ ഉള്ളൂ. അപ്പോൾ എത്തുക വാറുകളിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞാൽ അതിമനോഹരം കണ്ടില്ലേ. ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിൻ്റെ ഏരിയാസാണ് ഇത് മുഴുവൻ. വണ്ടിയൊക്കെ ഇങ്ങനെ മലകളിൽ കൂടെ ഇങ്ങനെ ഇടതൂർന്ന് പോകുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കൂടുതൽ സാഹിത്യമൊന്നും അടിക്കുന്നില്ല. പോയാലോ പക്ഷി മേടിക്കുന്നത്? ഓക്കെ, ഇതേ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലേ. ഇങ്ങനെ നല്ല ചെറിയ ചെറിയ റോഡുകളും കാര്യങ്ങളെല്ലാം ആണ്. ഇവിടെ ഒരു ഈ ഫാം ഏരിയയിലൊക്കെ നല്ല വീട് മേടിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്തെങ്കിലും ഒരിക്കൽ ലോട്ടറി അടിച്ചാൽ മേടിക്കണമെന്നും വളരെ അതിയായ ആഗ്രഹമുണ്ട്. ഏതായാലും ഇതേ വണ്ടിയൊക്കെ. നിനക്ക് പേടിയല്ലേ? പിന്നെ ഒന്നാക്കി മതി അല്ലേ? ഇത് ഒന്നാക്കി അടുത്താണല്ലോ ഇത്. ഓക്കെ എന്നാൽ പോയേക്കാം. അപ്പം ഈ പക്ഷികളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയാൻ പറ്റില്ല. എങ്കിലും ചെറുപ്പകാലത്തൊക്കെ നമുക്ക് ചെറിയ പക്ഷി അണ്ണാനെയൊക്കെ വളർത്തുമായിരുന്നു ചെറുപ്പകാലത്ത്. അതായത് മനസ്സിലെ വളരെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു സംഭവം. അപ്പോൾ ഏതായാലും നമ്മൾ വാറുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. കാരണം നമ്മൾ താമസിക്കുന്ന പൊന്താജിയിൽ ഈ ബഡ്ജീസ് ഉണ്ട്. പക്ഷേ ബഡ്ജീസിനെ എനിക്ക് താല്പര്യമില്ല. നല്ല പക്ഷി തന്നെയാണ്, പക്ഷേ വലിയൊരു താല്പര്യമില്ല. ഇഷ്ടമല്ലേ? ബഡ്ജീസിനെ ചിലപ്പോൾ നമ്മളതിനകത്ത് മേടിക്കുന്നുണ്ട് 1-2 കേട്ടോ, അത് പറയാൻ പറ്റിയല്ല. ഏതായാലും ആദ്യമേ നമ്മൾ കളറൊക്കെ നല്ല നീലയും പച്ചയൊക്കെ. അപ്പോൾ നമ്മൾ വാറുകൾ വന്നേക്കാണ്. അപ്പം വാറുകളിൽ നിന്നാണ് മേടിക്കുന്നത്. ഏകദേശം നമ്മുടെ ഇവിടെ നിന്ന് ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്, ദൂരമുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് മേടിച്ചുകൊണ്ടാണ് നേരെ വീട്ടിൽ പോയി റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ പെറ്റ് ഷോപ്പിൻ്റെ അടുത്ത് വന്നു. അങ്ങോട്ട് പോകാം. ഇതാണ് നമ്മുടെ സ്ഥാപനം. ഉണ്ടോ, ലോക്കൽ എക്സ്പെർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പെറ്റിൻ്റെ ഷോപ്പാണ്. ഇവിടുത്തെ ഒരു കൂടൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കൂടുകളാണ് ഉണ്ടല്ലേ. ചെറിയ നമ്മളെ കോഴിയൊക്കെ വളർത്താൻ പറ്റുന്ന കൂടാണ് ഉണ്ടല്ലേ. ഇതൊക്കെ കോഴിക്കൂടാണ്. ഇത് കണ്ടില്ല, അതിന് $629 ഇതൊക്കെ തോന്നുന്നു. അങ്ങനെ പല പെറ്റുകളുടെ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പക്ഷികൾ കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലെ അടിപൊളി തത്ത വേണ്ട കിടക്കുന്നത്. ഇത് കൊള്ളാം കേട്ടോ. ഈ തത്ത എങ്ങനെയുണ്ട്? ഇത് നല്ലതല്ലേ? ഇത് നല്ല രസമല്ലേ ഈ തത്ത? ഇത് നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ വേറൊരു കളറാണ്. ഈ തത്ത എങ്ങനെ ടീച്ചേ? ഇത് കണ്ടല്ലോ, ഇത് മുൾഗാപ്പാരറ്റാണ്. വ്യാകരണം മുൾഗാപ്പാരറ്റ്. അതിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനെ ചിലപ്പോൾ ഞാൻ എടുക്കും. പിന്നെ കൊക്കറ്റയിലുണ്ട് അത് അങ്ങേറ്റത്ത് ഉണ്ടല്ലേ. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പക്ഷേ ഫിഞ്ചസിനെ കണ്ടോ ചേച്ചേ? ഇഷ്ടംപോലെ ഫിഞ്ചസ് ഉണ്ട്. കണ്ടോ, അത് കൊള്ളാം അല്ലേ? അല്ല, കുഞ്ഞു സാധനം, ചെറിയ കുഞ്ഞ് പച്ച കുഞ്ഞു സാധനം. ആ രസമല്ലേ പച്ചയിന്? അങ്ങനെ നമ്മൾ പക്ഷിയെ മേടിച്ച് നോക്കുമ്പോൾ ഇതിന് കേക്കോ ഒന്നുമല്ല. നമ്മളവർക്ക് അതിൻ്റെ കേക്കൊക്കെ പൊതിഞ്ഞ് ബർത്ത്ഡേക്ക് കൊണ്ടുവന്ന് ഉണക്ക് ഇങ്ങനെ വെച്ചേക്കാണ്. കുഞ്ഞ് കിങ് കോയിൽ. അതെല്ലാം അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇതുപോലെ നമ്മുടെ മെയിൻ കക്കറിക്കി എന്ന് പറയുന്ന 2 പാരറ്റാണ്. അതിൻ്റെ വിലയൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. അപ്പം ഈ സംഭവം നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മളവർക്ക് കേക്കൊക്കെ വെച്ചുകൊണ്ട് പോകുന്നതാണ്. കുഞ്ഞ് കിഴത്തുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. നമ്മൾ ഒത്തിരി ദൂരം പോകുന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നാൽ ഇമാരെ റിലീസ് ചെയ്യണം. പോയ കഴിച്ചേ 2 നോട്ടികളാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പേരൊക്കെ ഇടുന്ന ഇവന്മാർക്ക് കേട്ടോ. അതിനുള്ള തീറ്റയും മേടിച്ചിട്ടുണ്ട്. ഒരു പെണ്ണും ഒരു ചെറുക്കനും എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ശകലം മേടിച്ചുള്ളൂ. എന്നാൽ പോയേക്കാം. ഓക്കെ. അപ്പോൾ പപ്പ നമ്മുടെ ആൾക്കാർ വീഡിയോ കണ്ടു ഇവിടം വരെയുള്ള സ്റ്റേജിൽ. എങ്ങനെ ഇവിടം വരെ എത്തി? ഇനി പതുക്കെ പക്ഷിയെ തുറന്നു വിട്ടാ നമ്മുടെ കൂട്ടിലോട്ടെ. പതുക്കെ തുറന്നു വിട്ടേ. ഇതൊരു പാരറ്റാണ്, കക്കരിക്കി. അതെ അവനെന്ത് ചെയ്യും? അവൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോ അവൻ? നോക്കട്ടെ. അടിപൊളി. അവൻ പതുക്കെ അങ്ങോട്ട് ഒരു കാര്യം ചെയ്യും. പപ്പ ഇങ്ങോട്ടൊന്ന് വെച്ചേ, കമ്പയിലോട്ട് വെച്ചേ. അപ്പം ചിലപ്പോൾ അവൻ അതുവഴി ഇറങ്ങിക്കോളും. അങ്ങോട്ടൊന്ന് വെച്ചേ, നമ്മുടെ കൂടിൻ്റെ അങ്ങോട്ടൊന്ന് വെച്ച്. ഇതുവഴി ഇവിടെ വെച്ചു. അപ്പം അവൻ അവിടെ വെച്ചേരെ, അവിടെ വെച്ചാൽ അവൻ തന്നെ ഇറങ്ങിക്കോളും. അങ്ങോട്ട് വെച്ചു. അവന് പുതിയൊരു പേടിയുണ്ട്. അല്ല, അവൻ ഓസ്ട്രേലിയക്കാരനല്ല, ന്യൂസിലൻഡുകാരനാണ്. കണ്ടില്ല, അവൻ പതുക്കെ ഇപ്പം ഇറങ്ങി വരും. പപ്പ ഇവനെ കൂടെ തുറന്നു. അതെ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയാം. അപ്പോൾ അടുത്തവൻ എടുത്ത് തുറന്നു. അതാണ്ടിരിക്കുന്നവൻ കേട്ടോ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അവൻ്റെ അടുത്ത് ആണും പെണ്ണുമാണ്. ആണും പെണ്ണുമാണ്. അതായത് ഇവനാണ് അവൻ പേടിച്ചിരിക്കുക. കാരണം ഇത്രയും നാളെ കേട്ടോ ചെറിയ കൂട്ടി കിടന്ന് കളിച്ചിട്ട് അവൻ ഇത്രയും വലിയൊരു കൂട്ടി വരുമ്പോഴത്തേക്ക് അവൻ ആദ്യം ചെറിയൊരു പേടിയുണ്ട്. അന്തം വിട്ടു എന്നാ സംഭവം എന്നുള്ളത്. അവനെയും കൂടെ ഇങ്ങോട്ട് വാ. അവനെയും കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് അവനെ ഒന്ന് പപ്പ മൂടി ഒന്ന് കീറി വെച്ചേ. അങ്ങോട്ട് വെച്ചു. തിരിച്ചു വെച്ചോ. തിരിച്ചിങ്ങോട്ട് വെച്ചു. അവൻ തന്നെ ഇറങ്ങിക്കോളൂ അമ്മമാരെ.
മറ്റേ പെട്ടിയിലെ ആ പതുക്കെ വരുന്നുണ്ട്. ആ ആ അവൻ ഇറങ്ങി ഇറങ്ങി കേട്ടോ അവന്മാരിറങ്ങി. ആ കൊള്ളാം എന്നാണ്ടോ അവന്മാർ ഇറങ്ങി കേട്ടോ. ഓ അടിപൊളി കുഞ്ഞ് അങ്ങനെ ഉണ്ട്. ഒന്ന് നീയല്ലേ അടിപൊളി കേട്ടോ. ഈ 2 കൂടി മാറ്റിക്കും. ഇനി നമ്മൾ കുറേ കിങ് കോയിലിനെ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് കക്കറിക്കി എന്നാണ്. അതായത് നമ്മുടെ കക്കറിക്കി എന്നാണ് കറക്റ്റ് പേര്. ന്യൂസിലൻഡുകാരനാണ്. കണ്ടില്ലേ 2 എണ്ണം. ഇത് ഫീമെയില് അത് മെയില്. ഇതുണ്ട് ഇതിൻ്റെ ഇവിടെ ചെറിയതാണ്, അതുകൊണ്ടാണ് അത്. ഇത് വലുതായതുകൊണ്ട് അത് മെയിലാണ്. കണ്ടില്ലേ സംഭവം സൂപ്പർ. ഇനി നമ്മുടെ കിങ് കോയിലിനെ ഞാൻ തുറന്നു വിട്ടയ്യോ. ഡോർ തുറക്കരുത് കേട്ടോ. ഡോർ തുറന്നാൽ അവൻ അതുവഴി അങ്ങ് പോകും കണ്ടോ. അവന്മാർ വലിയ കൂട്ടി വന്നില്ല, അവന്മാർക്ക് ആഘോഷമാണ്, സന്തോഷം കണ്ടോ. നമ്മുടെ കോയിൽ അതെ നമ്മുടെ ആദ്യത്തെ കിങ് കോയിൽ ഇറങ്ങുന്നത് കുഞ്ഞു കോയിൽ കേട്ടോ. അതേട്ടാവും പോകുന്നത് ബേബി. അത് ബേബി വേടല്ല, അത് കുഞ്ഞു കോയിലാണ് കേട്ടോ. തുറന്നേ അല്ല അവൻ ഇറങ്ങിപ്പോയി. ഇനി അടുത്ത അവനെ ഇതിനകത്തുണ്ട്. വേറെ ഒരുത്തൻ ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പതുക്കെ ഇങ്ങോട്ട് ഇറക്കാം. ഇറങ്ങടാ വെളിയിൽ ഇറങ്ങടാ. അത് ഫീമെയിലാണ് കേട്ടോ. അത് ഫീമെയിലാണ്. അവനെ ഇങ്ങോട്ട് കൊണ്ടുപോയിച്ചാ ഇവൻ മെയിലാണ്. അല്ല ഇതും ഫീമെയിലാണ്. ഇത് ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ അവനെ ഇറക്കിയണ്ട. തീരെ കുഞ്ഞ് വേണ്ട. ഇതാണ് കിങ് കോയിൽ എന്ന് പറയും. കിങ് കോയിൽ അതായത് നമ്മുടെ കാട കുഞ്ഞു കാട ജാപ്പനീസ് സംഭവമാണ്. ഇത് തീരെ കുഞ്ഞാണ് സംഭവം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ. അവനും ഇറങ്ങി. അങ്ങനെ എല്ലാത്തിനും നമ്മൾ ഇറക്കിയില്ലേ. മമ്മി അതിന് പേരിടുന്നത് എങ്ങനെയാ? ഒരെണ്ണത്തിന്റെ ആണിന്റെ പേര് പറഞ്ഞു. മിക്കി ആയിക്കോട്ടെ. മിക്കി. അപ്പൊ മമ്മി മിക്കി ജിയോയ്ക്ക് സജഷൻ ഉണ്ടോ? അതാ പപ്പ പറഞ്ഞു. പപ്പ അടുത്തതിന്റെ പേര് പറഞ്ഞു മിക്കി. അപ്പൊ അടുത്ത തന്നെ ആയിരിക്കും. നമ്മളെ പേര് കൂട്ടി വിടണോ? മാഗിന്ന് വല്ല കേട്ടാലോ. മിക്കി മാഗി എങ്ങനെയുണ്ട്? മിക്കി മാഗി. അപ്പൊ ഇവനാണ് അവിടെ മിക്കി മാഗി കേട്ടോ. ഈ മിക്കിയും അത് ഫീമെയിൽ ആ പോകുന്നത്. ഇത് മാഗി കണ്ടോ. കാക്കരിക്കി പാരറ്റ്സ് ആണ്. കാക്കരിക്കി കണ്ടോ. ന്യൂസിലൻഡുകാരെയാണ് കേട്ടോ. 2 പേരും അവിടെ ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പക്ഷിക്കൂട്. നിങ്ങൾ ആദ്യം തൊട്ട് ഇവിടെ റിലീസ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പക്ഷിയാണ്. ഞാൻ അതിൻ്റെ പേര് കക്കാരിക്കി പാരറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. എന്തെങ്കിലും പ്രൊണൗൺസിയേഷൻ വ്യത്യാസം ഉണ്ടെങ്കിൽ സബ്ജക്റ്റ് കറക്ഷൻ. അങ്ങനെയാണ് അവരും പറഞ്ഞത്. ഞാൻ ഇതിനകത്ത് കുറേ റിസർച്ച് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പക്ഷിയാണത്. ഇത് ന്യൂസിലൻഡുകാരനും കാര്യത്തിയാണ്, ഓസ്ട്രേലിയക്കാരല്ല. അതുകൊണ്ട് നമുക്കിവിടെ പക്ഷികളെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് ഓസ്ട്രേലിയ നേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം. ചില പക്ഷികൾക്ക് ചിലതിന് നമ്മളവിടെ ID കാർഡ് കാണിക്കണം. അപ്പം ഇനി പക്ഷികൾ ഇത് മാത്രമല്ല ഇനിയും മേടിച്ച് റിലീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പക്ഷികളെ ഇതിനെ കണ്ടുള്ളൂ. അപ്പോൾ ഞാൻ റിസർച്ച് ചെയ്തിട്ട് എനിക്ക് ഇവിടെ വളർത്താൻ പറ്റിയ പക്ഷികളും ഈ പാരറ്റ്സിനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വാങ്ങിക്കുന്നുണ്ട്. ഇനി കുറേ പക്ഷികൾ വരുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഈ പക്ഷികളുടെ വില എത്രയാണെന്നറിയോ? ഇന്ത്യൻ മണി 15,000 രൂപയാണ് കേട്ടോ. ഇന്ത്യൻ മണി ഈ 2 എണ്ണത്തിന്. നല്ല പാരറ്റാണ്. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോയും തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും പിന്നെ അതുകൂടാതെ ഈ നമ്മുടെ ഗാർഡൻ അപ്ഡേറ്റ് ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം കാണിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും പക്ഷിയെ മേടിക്കാനോ അതിനെ റിലീസ് ചെയ്യുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.